നാട്ടുകാർ കെട്ടി വെച്ചാ എണ്ണം തെറ്റി പോയി. ഹലോ, ഞങ്ങളെ സ്നേഹമുള്ള ചങ്ക് കൂട്ടുകാര്, ഇത് ഞാനാണ് ഉമേഷ് ബാനു, എന്നോടൊപ്പം എന്റെ ചങ്ക് ബ്രോ നമ്മുടെ വിൽസൺ. ഈ കുളി കണ്ടിട്ട് ആറ്റിൽ ചാടാൻ തോന്നാത്തവരെ ആരും കാണത്തില്ലെന്നറിയാം. ഞങ്ങൾക്കും ചാടണം ആഗ്രഹമുണ്ട്, പക്ഷേ ഇത് കഴുത്തറ്റം വെള്ളത്തിലൊന്നുമില്ല, ഇത് ഇത്രയും വെള്ളമേ ഉള്ളൂ. ഇവിടെ നിന്നുകൊണ്ടുള്ള അഭ്യാസമാണ്, ഇതൊക്കെ കാണുമ്പോൾ ഓർക്കേണ്ട കഴുത്തറ്റം വെള്ളത്തിലാണ്. അതിനു മാത്രം വെള്ളം ഇവിടെ ആറ്റിലെങ്കിലും ഇല്ല. പറഞ്ഞു വന്നത് ഞങ്ങളുടെ നാട്ടിലെങ്ങും വെള്ളമില്ല, വെള്ളം വരുന്നില്ല. പൈപ്പിലൂടെ ജലം ഇന്ന് എത്തിക്കാൻ ഞങ്ങളുടെ പഞ്ചായത്തിലെ ആൾക്കാർക്കോ വാട്ടർ അതോറിറ്റിക്കോ കഴിയുന്നില്ല. ഏതായാലും ഇപ്പോൾ അതിനേക്കാൾ മുമ്പ് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള നമ്മുടെ കൊച്ചു ഗ്രാമത്തിൽ, അതായത് പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി താലൂക്കിൽ ഉള്ള മുരളിപ്പാലത്ത് ഒരു തൂക്ക് പോലെയാണത്. മണിമലയാറിൻ്റെ കൈവഴിയായി ഇങ്ങനെ പതഞ്ഞൊഴുകി മണിമലയാറ് മല്ലപ്പള്ളിയിൽ വന്ന് ചേരുന്നതിൻ്റെ ഇടയ്ക്ക് ഉള്ള ഒരു കടവാണ് ഈ തൂക്കുപാലം. കുറേ നാളായി, അതിപ്പോൾ ഒരു വർഷങ്ങളായിട്ട് ആയിട്ടുണ്ടെങ്കിലും സഞ്ചാരികൾ ഈ ഇടയ്ക്കാണ് എത്തിത്തുടങ്ങിയിട്ടുള്ളത്. ഈ സഞ്ചാരികൾ വരേണ്ട കമ്മിയൊന്നും ആയിട്ടില്ല. ഏകദേശം ഒരു 3-4 മണി 5 മണി ആ ടൈമിലൊക്കെയാണ് അടുത്തുള്ള ആൾക്കാർക്ക് വരാനാണ് കൂടുതൽ സൗകര്യം. ദൂരെ നിന്നൊക്കെ വരുമ്പോഴത്തേക്കിന് അതിൻ്റേതായ ബുദ്ധിമുട്ടും ഉണ്ടാവും. അത് മാത്രമുള്ള ഒരു ഏരിയയും അതിനുള്ള സജ്ജീകരണങ്ങളൊന്നും സർക്കാർ ഇവിടെ ചെയ്തിട്ടില്ല. അതോടൊപ്പം ഇത് നമ്മുടെ ഈ ആറിൻ്റെ കരകളിൽ ആറിൻ്റെ അടിപൊളി ഒരു ഹെലികോപ്റ്റർ ഉണ്ട്, ഇനി അറിയാൻ പറ്റത്തില്ല. ദൈവം തമ്പുരാനെ ഹെലികോപ്റ്ററാണ്. പണ്ടൊക്കെ കാണുമ്പോൾ വാ വിളിച്ച് നിൽക്കുമായിരുന്നു, ഇപ്പം കാണുമ്പോൾ പിന്നെ വാ വിളിച്ച് നിൽക്കുകയല്ല. വായിക്കാത്തവല്ലം കയറുന്നത് കണ്ണു പിടിച്ചിരിക്കാറുണ്ട്. ഞങ്ങളുടെ അടുത്തുള്ള സുഹൃത്തുക്കളെ ഈ വഴിയൊക്കെ വരാൻ പ്രേരിപ്പിക്കുന്ന രീതി ഇവിടുത്തെ ചില പ്രകൃതി രമണികളെ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അണിനിരത്തുകയാണ്. ഞങ്ങൾ നമ്മളൊരു കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വലിയ കുളിയൊന്നുമല്ലായിരുന്നു, ഇച്ചിരി ഉള്ള വെള്ളത്തിൽ കാക്കക്കുളി പോലൊരു കുളി. ആ കുളിക്ക് ശേഷം നമ്മളിവിടെ, ഇതാണ് നമ്മുടെ പ്രസിദ്ധമായ തൂക്കുപാലം. ഈ കടവിൽ 35 മുങ്ങി മണ്ണുകൾ ഉണ്ടായിരുന്നു, അത് പണ്ടുണ്ടായത് കേട്ടോ. പണ്ട് ഇവിടെ വെള്ളം പൊങ്ങിക്കിടന്ന സമയത്ത് 6 മണൽ വാരിച്ചൊക്കെയുള്ള സമയത്ത് ഉണ്ടായിട്ടുള്ള തൂക്കുപാലത്തിന് ബലശേ ഉള്ളു. എന്നാൽ ഒരേ സമയം 6 പേരിലധികം പാലത്തിൽ പ്രവേശിക്കുന്നത് കർശനമായിരിക്കും. അല്ല, 6 പേരുടെ ഭാരമുള്ള 3 പേരാണെങ്കിലും അതിനകത്ത് കയറുന്നത് അപ്പം കർശനമായിട്ട് നിരോധിക്കേണ്ടതാണ്. ഏതായാലും സഞ്ചാരികളൊക്കെ ഇങ്ങനെ വന്നിട്ട് ഞങ്ങളങ്ങോട്ട് കയറി കേട്ടോ. ഇപ്പം എനിക്ക് അവരിപ്പം 3, 6, 7 പേര് കയറിയിട്ടുണ്ട്. 6 പേര് കൂടി കയറണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇത് ഇതാണ് നോക്കൂ, ഇതുകൊണ്ട് ഇവിടെ നിന്നു വളരെ മനോഹരമായ മനോഹരമായ ഒരു തൂക്കുപാലം. ദൈവം ഇതാണ് ഈ തൂക്കുപാലം. ഇതുവരെ കമ്മീഷൻ ചെയ്തതിന് ശേഷം നല്ലപോലെ ഒരു പെയിൻറ്റിങ് പരിപാടികളൊന്നും നടന്നിട്ടില്ല. ഈ കാണുന്നൊന്നും തുരുമ്പാണെന്ന് തോന്നുന്നില്ല അല്ലേ, ഡിസൈൻ ആയിരിക്കും അല്ലേ. ഇപ്പോൾ ഇനിയുള്ള കാലങ്ങളിലൊക്കെ ഇങ്ങനത്തെ ഡിസൈനുകളിലായിരിക്കും ഇളകുന്നുണ്ടോ? അത് അത് എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരിങ്ങനെ പിടിച്ച് കയറാതിരിക്കാം, പിടിച്ച് കഴിയുമ്പോൾ കൈ നിറങ്ങി പോകണം. അതിന് വേണ്ടിയുള്ള ഡിസൈനാണ്, നമുക്ക് ബാക്കി കാണാം. തുറക്കട്ടെ. അടിപൊളിയായിട്ടുള്ള ഒരു സൈറ്റിലേക്ക് ഇതൊരു ടൂറിസം വരികയാണെങ്കിൽ അത്യാവശ്യം വലിയൊരു ഇതൊന്നും പ്രമോദൊന്നും ഇങ്ങനെ കിട്ടത്തില്ലെങ്കിലും അത്യാവശ്യം നമ്മുടെ ഗ്രാമത്തിന് വേണ്ട ഒരു ഒരു പ്രകൃതി ഭംഗി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ മുരണി ഗ്രാമവാസികളെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയ പാലമാണിത്. അതായത് ഈ 2 കരകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആയിട്ട് പോകാൻ പറ്റുന്ന ഏക മാർഗം. ഇത് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് താഴെ ചെല്ലണം, അങ്ങ് പുല്ലൂത്തിക്ക് അപ്പുറം ഒരു പാലമില്ലേ, അല്ല നമ്മൾ ഇന്നലെ കണ്ട പുല്ലൂത്തിലൊരു പാലമുണ്ട്, അത് മാത്രമേ ഉള്ളൂ പിന്നൊരു പാലം. ഈ രണ്ട് ഈ ഒരു പാലം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാലമാണ്. ഇച്ചിരൊക്കെ ടൂറിസം വകുപ്പ് ഏറ്റെടുക്കേണ്ട ഒരു സംഭവം കൂടെയാണ്. ഇതിനടുത്താണ് ആനിക്കാട്ടിൽ പിന്നെ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അമ്പലത്തിലേക്ക് അക്കരയിൽ നിന്ന് വരുന്ന ആൾക്കാരും ഇവിടെ നിന്ന് മല്ലപ്പള്ളി മഹാദേവ തിരുമാലയുടെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആൾക്കാരും ഒക്കെ ഉപയോഗിക്കുന്ന സ്ഥിരം വഴി. ഇപ്പം തന്നെ കണ്ടു പോയത്, അവിടെ അവിടെ പഠിപ്പിക്കുന്ന ടീച്ചർമാരും ഒക്കെയാണോ പോയത്. ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കെല്ലാം സ്ഥിരം, അതില്ലെങ്കിൽ അങ്ങോട്ട് ഇവിടെ ഇങ്ങനെ കറങ്ങി 7-10 കിലോമീറ്റർ ഇങ്ങനെ കറങ്ങിയാണ് ഇവിടെ വരെ. ഏതാ കിലോമീറ്ററുകൾ ഇറങ്ങിയാണ് ഇവിടെ വരാൻ, കറക്റ്റ് കിലോമീറ്റർ അറിയത്തില്ല, എന്നാലും അത് ഇറങ്ങിയോ. അതുപോലെ അതിൻ്റെ കൂടുതലൊരു ടൂറിസം കൂടെ ആകേണ്ടതായ ഒരു ഇതാണ്. ഏതായാലും നമുക്ക് ചുമ്മാ ഒന്ന് കാണുന്നേ ഉള്ളൂ, കാരണം നമ്മുടെ ഗ്രാമപ്രദേശങ്ങളൊന്നും അത്ര വലിയ വൈറലാകാറില്ല. പിന്നെ നമ്മൾ പണ്ട് പറഞ്ഞ പോലെ ഇവിടെ വന്നിരുന്ന ആരും അടിക്കാറില്ലാത്തത് കൊണ്ട് അങ്ങനെ ഇതൊന്നും വൈറലാകുന്നില്ല. പിന്നെ നമ്മളൊക്കെ ഇങ്ങനെ നടന്ന് വല്ലതും വൈറലായാലായി, കുഴി നടക്കണം പാമ്പൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. നടക്കാതെ ഞാൻ ഇപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് നടക്കുന്നതിൻ്റെ കാരണം ഞങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലൊന്നുമില്ല. ഈ പാലത്തിൻ്റെ അവസ്ഥ വെച്ചിട്ട് പോവുകയാണെങ്കിൽ ഒന്ന് എന്നുള്ളൊരു അല്ലേ സംഭവം എന്നാ പറയൂ. ആലങ്ക വഴുക്കുമ്പോൾ കാക്കയ്ക്ക് വായി പുണ്ണെന്ന് പറഞ്ഞ പോലെ പാലം വന്നെല്ലാം റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ പിന്നിങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ ആരും ഇല്ല. അതാവട്ടെ.
ഇതാണ് നമ്മൾ മുമ്പേ കണ്ട ഐറ്റം. ഇവിടെയാണ് നമ്മളിങ്ങനെ മുമ്പേ നീരാടിയത്. നീരാട്ടമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആറാം തമ്പുരാൻ പുഴ ചാടിയിട്ട് കയറി വരുന്ന പോലെ. എവിടെ കാൽപ്പൊക്കം വെള്ളം ഉള്ളു, അത് കൊടുക്കത്തേ ചോദിച്ചു. പിന്നെ മനുഷ്യനോടൊപ്പം പശു, ഇവിടെ നാട്ടിൽ ലഭ്യമായ ജന്തുക്കളൊക്കെ അവിടെ കുളിക്കുന്നുണ്ടെന്ന് അറിയും അല്ലേ? എവിടെ ഇവിടെ അല്ലേ? ഇവിടെയാണ്, ഇവിടെ ഇവിടെ ഇതെല്ലാം പൊങ്ങി കിടന്നു. ഉള്ള പശുവിനെ കൊണ്ട് കുളിപ്പിക്കുന്നുണ്ടെന്ന് പറയുന്നത് ഇരുന്ന് പോയല്ലേ? ഇരുന്ന് പോയോ? ഇവിടെ ആൾക്കാര് വന്നിരുന്ന ഒന്നും ഇല്ലല്ലോ. നാലുമണിയാവും, അത് തന്നെയല്ല, അത് ഒരു ആണല്ലേ. ഇവിടെ നോക്കി, അങ്ങോട്ട് നോക്കി, അതൊരു സൈറ്റ്. അതുണ്ടോ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു കല്യാണ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ ചെറിയൊരു പരിപാടിക്കൊക്കെ വേണമെങ്കിൽ രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് പോകും. ആ പാടും അതെ, ഫോട്ടോ ഷൂട്ടിനൊക്കെ ന്യായമായിട്ട്. അത് അങ്ങോട്ടും കുറേ പടമൊക്കെ ഉണ്ടോ? അങ്ങോട്ട് അല്ലേ ഏട്ടാ, അവിടെ കണ്ട് കുറേ പടമില്ലേ? ഏ ഉറങ്ങാനും പോകത്തില്ല, ഇവിടെ ഒന്ന് ഉറക്ക ചവിട്ടിയാലേ പോകത്തുള്ളൂ. പയ്യെ ചവിട്ടിയാൽ പോകത്തില്ല കേട്ടോ, കണ്ടില്ലേ ഇത്? പേടിക്കണ്ട, ഉറക്ക ചവിട്ടിയാലേ പോകത്തുള്ളൂ, ധൈര്യമായിട്ട് പോരും. ഇനിയിപ്പം കുറച്ച് നാളെ കഴിയുമ്പോഴത്തേക്കിനും ആറു പേരെ കയറാവൂ എന്നുള്ളത് ഞങ്ങൾക്ക് നാല് പേരെ കയറാവുന്നാവും, പിന്നെ രണ്ട് പേരാകും, പിന്നെ ആരും കയറരുതെന്നും ആകും. ഒത്തിരി താമസിക്കാതെ അങ്ങനെ വരാനൊക്കെ അല്ലേ അല്ലേ? ഇപ്പം പാവപ്പെടിച്ച ജനങ്ങൾക്ക് ഇതുവരെയും സഞ്ചരിക്കാണെങ്കിൽ ഇത്രയും കിലോ ഒന്നും ഉണ്ടാക്കി വെച്ചല്ലോ അല്ലേ? ഈ കാശും കൂടെ അവർ വല്ല കൊടൈക്കനാലോ മറ്റേ അവിടെ മൈസൂരോലൊക്കെ പോയേനെ. ഏതാ ഈ മൈസൂരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും പോയി കറങ്ങിട്ട് വരും. പക്ഷെ നമ്മുടെ ഇവിടെ ഉള്ളവർക്ക് മൈസൂർ പോകാൻ പറ്റുമോ? വൈകുന്നേരം 4 മണിക്ക് പണിയും 5 മണിക്ക് പണിയും കഴിഞ്ഞിട്ട് വീട്ടിൽ വരുന്നതിന് മുമ്പ് മൈസൂർക്കോട്ട് പോയിട്ട് വരാൻ വരുന്ന പരിപാടി വല്ലതും ഉണ്ടോ? ആറാഴ്ച ഒരു ദിവസം കിട്ടുമ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികളെയൊക്കെ ആയിട്ട് ഇവിടെ വരുന്നു. ആ കുട്ടികളോടൊപ്പം ഒരു ദിവസം അവർ ചിലവഴിക്കുന്നു. ഇതൊക്കെയുള്ളൂ. അവിടെ ഒരു കടയുണ്ടല്ലേ? അവിടെ ഒരു കടയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ